friends, it's me Ajay. This is first video. We will see Geppy Silopi feeding. Video. Friends, this is our Silopi. We will seat. Friends, this is Silopi. Friends, Geppy. Friends, this is our Geppy. നമ്മൾ ഗപ്പിയുടെ ഫ്രിഡ്ജ് ബോക്സ് ആണ്. അപ്പോൾ നമുക്ക് കൊടുക്കാനുള്ള തീറ്റയാണിത്. അപ്പോൾ നമുക്ക് തീറ്റ കൊടുക്കാം. ഫ്രണ്ട്സ്, ഗപ്പികൾ ഇപ്പോൾ പൊങ്ങി വരാൻ സാധ്യതയില്ല. അപ്പോൾ ഇതേ വരുന്നുണ്ട് ഗപ്പി. ഫ്രണ്ട്സ്, കാണാവോ? നിങ്ങൾക്ക് കാണാമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ സബ്സ്ക്രൈബും ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ നിൽക്കുക. ഞാൻ ഇടുന്ന ഓരോ വീഡിയോസ് നിങ്ങൾക്ക് താഴെ നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോൾ അടുത്തൊരു വീഡിയോ വരുന്നിടം വരെ ബൈ.